എബ്രിഡ് ഷൈൻ തിരക്കഥ എഴുതി സംവിധാനം നിർവഹിച്ച് ഇന്ന് റിലീസായ മഹാവീര്യർ ആശയം കൊണ്ട് മഹാവീര്യമുള്ള ഒരു സിനിമയാണ്. നമ്മുടെ ഭരണകൂടത്തിനും നീതിന്യായ വ്യവസ്ഥയ്ക്കുമെതിരെയുള്ള ഒരു ചാട്ടുളി പ്രയോഗമാണ് മഹാവീര്യർ. ലോജിക്കുകൾ വീട്ടിൽ വെച്ചിട്ട് തുറന്ന മനസ്സോടെ ചിരിക്കാനും ഉയർന്ന മനസ്സോടെ ചിന്തിക്കാനും തയ്യാറായി തിയേറ്ററിൽ ചെന്നാൽ മഹാവീര്യർ ഒരു പുതുമയുള്ള ഗംഭീര ഫാന്റസി ചിത്രമായി നിങ്ങൾക്ക് അനുഭവപ്പെടും. തിയേറ്ററിൽ കൂട്ടച്ചിരി പടർത്തിയ ഫസ്റ്റ് ഹാഫും വ്യക്തമായ ആശയങ്ങൾ പുതുമയേറെയുള്ള ശൈലിയിൽ പറഞ്ഞ സെക്കൻഡ് ഹാഫും ഇതൊരു മികച്ച ചിത്രമെന്ന അനുഭവമാണ് എനിക്ക് സമ്മാനിച്ചത്. അങ്ങിങ്ങായി ചെറിയ ലാഗുകൾ പടത്തിൻ്റെ ശൈലിയെ സഹായിക്കാൻ തരത്തിലുണ്ടെങ്കിലും ഒഴിവാക്കിയിരുന്നാൽ നന്നായിരുന്നു എന്ന് തോന്നി. മഹാവീര്യർ എന്ന ടൈറ്റിൽ നിവിൻ പോളിക്ക് സ്വന്തമെങ്കിലും പടത്തിലുടനീളം പ്രകടനം കൊണ്ട് എല്ലാവരും തൻ്റേതായ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ക്ലൈമാക്സ് സീനിലെ സിദ്ദിഖിൻ്റെ പ്രകടനമൊക്കെ എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. ഭരണകർത്താക്കളും നീതിന്യായ വ്യവസ്ഥയും ഇത് കണ്ട് കണ്ണു തുറക്കുമെന്ന് കരുതുന്നില്ല എങ്കിലും തൻ്റെ ആശയം വ്യത്യസ്തത നിറഞ്ഞ ഒരു സിനിമാ അനുഭവത്തിലൂടെ നമുക്ക് സമ്മാനിച്ച എബ്രിഡ് ഷൈൻ അഭിനന്ദനം അർഹിക്കുന്നു. എല്ലാവരുടെയും ആസ്വാദനം പലതരത്തിലാണ്. അതിനാൽ എല്ലാവരും കാണുക, കണ്ടവർ അഭിപ്രായം രേഖപ്പെടുത്തുക. പുതിയ വീഡിയോകൾക്കായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.